കൃഷ്ണഗാഥ, രാസക്രീഡ. നീളെയായുള്ളൊരു നാരിയെ വഞ്ചിച്ചു മേളത്തിൽ പോയൊരു കാർവർണ്ണൻ താൻ. വല്ലവിമാരുടെ അല്ലേലെ കണ്ടിട്ടു മെല്ലവേ നിന്നാൻ മറഞ്ഞു ചമ്മി. അത്തൽ പീഡഞ്ഞുള്ളോരാനായ നാരിമാർ ഭക്തി പൊഴിഞ്ഞങ്ങു പാടും നേരം ചിത്തമഴിഞ്ഞു തുടങ്ങി നൂറുങ്ങൂടൻ പൊൽത്താരിൽ മാനിനി കാന്തനപ്പോൾ. ഞാനെങ്ങു ചെന്നു വേളിച്ചത്ത് പോകുന്ന കാലം വരുന്നത്രയെന്നു നണ്ണി. ചിത്തമുറപ്പിച്ചു പെട്ടെന്നു നിന്നാനെ മുഗ്ധവിലോചനെ നിന്ന നേരം. സ്നേഹമായുള്ളോരോ ദൂതൻ പോയി ചെന്നവർ മോഹത്തെ കണ്ടു മടങ്ങി വന്നാൻ. വൈകല്ല വൈകല്ല ചൊൽവതീനേതുമേ ഗോകുല നായക തമ്പൂരാനേ എന്നങ്ങ് ചൊല്ലിയുഴറ്റി തുടങ്ങിനാൽ നന്ദകുമാരനെ പിന്നെ പിന്നെ. ആനായ മാനിനിമാരുടെ ദീനത മാനിച്ചു പിന്നെയും കണ്ട നേരം. എന്നും ഞാൻ നിങ്ങളെ വഞ്ചിക്കുന്നോനല്ലേ എന്നങ്ങ് ചൊല്ലുവാൻ എന്ന പോലെ കാരുണ്യതോയത്തിൽ മുങ്ങി തുടങ്ങിയത കാർവർണ്ണൻ മനസം മെല്ലെ മെല്ലെ. മനസം തന്നൂടെ കാഠിന്യമെല്ലായി മാതേരെ വഞ്ചിപ്പാൻ മൂലമെന്നാൽ ഇന്നീതു തന്നെയോടച്ചൂടൻ ചെയ്യണം എന്നെങ്ങു നണ്ണീനാനെന്ന പോലെ. താരിൽ പൊൻകാന്തൻ്റെ മാനസമന്നേരം നീരായി വന്നിതലിഞ്ഞിട്ടപ്പോൾ. ഞാനെങ്ങ് ചൊൽവാൻ നൂറങ്ങീനും പാർത്തേട്ടു വേണമെന്നോർത്തവൻ പാർത്ത നേരം. എന്നൂടെ കണ്ണാവ എന്നങ്ങു കേട്ടപ്പോൾ തന്നെ മാറന്നെന്നും മൂളിനാൻ താൻ. പിന്നെയും മനസം തന്നെയുറപ്പിച്ചു നിന്നു വീളങ്ങിനാനെന്ന നേരം. കാരുണ്യം തന്നോടെ കോമേരമായി നിന്നു കാർമൂകിൽ വർണ്ണെന്നാടന്നാനപ്പോൾ. ഇണ്ടൽ പീണച്ചതിനേറെ ഞാനിപ്പോൾ തണ്ടപ്പെടാമല്ല എന്ന പോലെ. പ്രേമമായുള്ളോരോ വരണവീരരെ തൂമാകാലർന്നു നടത്തി മുമ്പിൽ. വല്ലവി വല്ലവൻ ചെല്ലുന്ന നേരത്ത് പല്ലവിമാർക്കെല്ലാം മെല്ലെ മെല്ലെ വാമമായുള്ളോരോ ലോചനവും തോളും വാമമല്ലാതെയാനങ്ങീതപ്പോൾ. എന്തിതിൻ കാരണമെന്നെല്ലാം എല്ലാരും ചിന്തിച്ചു നിന്നോരോ നേരത്തപ്പോൾ. ശ്യാമളമായോരോ കാന്തിയെ കാണായി കോമളമായ വാനത്തിലെങ്ങും. വെൺമതിരണ്ട നീലാവെല്ലാം തിങ്കൾ തൻ കന്മേഷ കാന്തി കാലർന്ന പോലെ. പിച്ചേകം നേരായ പച്ച നിറം പൂണ്ടു പിച്ചയായി നിന്നു വിളങ്ങിയതപ്പോൾ. വാരേഴും വാസവ നീലം കൊണ്ടുള്ളോരു ഭാജനം തന്നിലെ പകണക്കെ. ചന്തമേഴുന്നോരോ കാന്തിയെ കണ്ടപ്പോൾ ശങ്കിച്ചു ചൊല്ലിനാർ വല്ലവിമാർ. കണ്ണന്മേതന്നോടെ കാന്തിയെ പോലെ കാൺ തിണ്ണം വിളങ്ങുന്നതെന്തി തോഴി. അല്ലേലെ പോക്കുവാനമ്പൂജലോചനൻ
മെല്ലെ വാരുന്നേനെന്നല്ലേയല്ലേ എന്നവർ ചൊല്ലുമ്പോൾ നന്ദതാനുജൻ താൻ ഏറ്റവും വീരിഞ്ഞു വേളിച്ചപ്പെട്ടാൻ. അഞ്ചീതമായോരോ പുഞ്ചിരി കൊണ്ടവർ നെഞ്ചകം കൂടെ കുളിർപ്പിക്കുന്നോൻ. അഞ്ജനക്കുന്നിന്മേൽ നിന്നു വിളങ്ങുന്ന കഞ്ചമാനോരമേനെന്ന പോലെ ധൂമകാലർന്ന കിരീടം കൊണ്ടേറ്റവും കോമളകാന്തിയെ കൈതൂടർന്നോൻ. നീലക്കൽ കൊണ്ടു പാടുത്തു ചാമച്ചിട്ടൻ ഒലക്ക് മണ്ടൂരു ഭിത്തിതന്മേൽ മൺപുറ്റ് കാഞ്ചേനം കൊണ്ടു ചാമച്ചോരു ശാംഭവലിംഗം വിളങ്ങും പോലെ കോരോചേനം തന്നാലുള്ള കൂറി കൊണ്ടു പരം വിളങ്ങുന്നേൻ നെറ്റി തന്നിൽ. ആയിരം തിങ്കൾ തൻ കാന്തിയെ വെന്നുള്ളോരാനേനം തന്നൂടെ കാന്തി കൊണ്ടേ ഇരയെണ്ണം പെറ്റിടുന്ന പരെല്ലാം പരം മായക്കുന്നോൻ മാഴ്കും വണ്ണം. അനേനമായോരോ താമരപ്പൂതൻ നളമായുള്ള കഴുത്തൂടെയോൻ കോപികൾ കണ്ടത്തിൽ കോപിച്ചുള്ളന്തകൻ പാശങ്ങൾ വീശല്ല എന്നു നന്ദി. എപ്പോഴും ചെന്നു കഴുത്തോടു ചേർന്നിട്ടു നിൽപ്പോരു പാശങ്ങളെന്ന പോലെ മേവുന്ന ബാഹുക്കൾ രണ്ടിലും താമര പൂവും കുഴലും ധരിച്ചു നിൽപ്പോൻ. വല്ലവിമാരോടെ കൺമുനയായുള്ള ബാണങ്ങളേറ്റു പൂളയ്ക്കയാലേ ഉള്ളിൽ നിറഞ്ഞോരു കാരുണ്യപീയൂഷം തള്ളിപ്പുറത്തു പുറപ്പെടുതോ എന്നങ്ങ് തോന്നുമാറുള്ളോരു ഹരങ്കൊണ്ടേറ്റം വിളങ്ങിനോൻ മാറിയിലെങ്ങും. പാൽക്കടലെന്നെ ചുമന്നോരു പാൽക്കടം തീർക്കണമിന്നു ഞാനെന്ന പോലെ നൽപ്പാൽ കൊണ്ടെപ്പോഴും പൂരിച്ചു പൂരിച്ചു കൽപ്പോടു നിൽപ്പോരു തരമുള്ളോൻ. വല്ലവിമാരുടെ പൂമേനിയായോരു വല്ലിയെ വെല്ലുവാനിന്നേനിക്കോ ലാവണ്യമില്ലെന്നോ നിർണയമിന്നാൽ ഞാൻ അവോളം ചെന്നു താലപ്പേടേണ്ട എന്നത് നല്ലതേ എനിക്കു നീനിക്കുമ്പോൾ എന്നങ്ങ് നന്ദിയൂറച്ചു തന്നിൽ. തൂമിന്നൽ തന്നൂടെ കാമുകനായോരു കാർമൂകിൽ മെയ്പൂണ്ടു നിന്ന പോലെ പീതമായുള്ളോരോ കുറേയുടുപ്പിട്ടു നൂതന കാന്തി കാലർന്നു നിന്നോൻ. വല്ലവി വല്ലവൻ തന്തൂടകൾക്കു ഞാൻ തുല്യത ഏതുമേ ചൊല്ലവല്ലേൻ. തുമ്പിക്ക് എന്നുമ്പോൾ കമ്പം വേർത്തിടും രമ്പയോ വാദം കൊണ്ടാകൂലം താൻ. കോപികൾ മാനസമെന്മയിലായല്ലോ കോപിച്ചു കൊള്ളേണോ മിന്നേറെ ഞാൻ എന്നങ്ങ് ചിന്തിച്ചു. നീലക്കൽ കൊണ്ടൂടൻ നന്നായി നിർമ്മിച്ച ചെപ്പു പോലെ നേരെ നീളന്നുള്ള ജാനുക്കളെ കൊണ്ടു പരം വിളങ്ങി വിളങ്ങി നിന്നോൻ. കണ്ണൻ കാണങ്കടൽ തന്നൂടെ കാന്തിയെ പുണ്യമി എന്നുള്ള ലോകരെല്ലാം മന്മഥന്തുണി എന്നിങ്ങനെ ചെല്ലുന്നോൻ. ചെമ്മുള്ള കൈതപ്പൂവെന്നും പിന്നെ കൂകിക്കൂഴഞ്ഞു തെളിഞ്ഞു വിളങ്ങുന്ന
കേകിക്കാഴുത്തെന്നെ ഞാൻ കൊല്ലുന്നു. ഗോവിന്ദൻ മേനിയായുള്ളൊരു മന്ദേരം ഗോപികൾ മാനസവാരീതിയിൽ മുങ്ങിക്കിടന്നതു പൊങ്ങിച്ചു കൊള്ളുവാൻ തുടങ്ങുന്ന കൂർമ്മങ്ങളെന്ന പോലെ ചലേ നീറന്ന പൂറവടി തന്നൂടെ മേളം കൊണ്ടേറ്റം വിളങ്ങി നിന്നോൻ ഗോവിന്ദൻ പാദത്തോടൊത്തങ്ങോ നിൽപ്പോരു ലാവണ്യമില്ല നീനക്കെന്നുമേ. മതവം കൊണ്ടു തേളിഞ്ഞിങ്ങു പോരേണ്ട ഓർത്തുകോണെന്നൂടെ മേന്മയെല്ലാം. അന്തി വാരും നേരം നിന്നൂടെ മേന്മ ഞാൻ 1000 നാളല്ലേ കണ്ടറിഞ്ഞു. പങ്കേജം ചെന്തളിർ തങ്ങളിലിങ്ങനെ അംഗം തോളുപ്പിക്കും പാദമുള്ളോൻ ലാവണ്യസാരമായുള്ളൊരു പീയൂഷ സാഗരവരി കാടഞ്ഞു ചെമ്മേ. മെല്ലെ ഏഴുന്നോരോ വല്ലവിമാരോടെ പുണ്യമായുള്ളോരോ മേനിയുള്ളോൻ കണ്ണന്മൈ തന്നൂടെ കാന്തിയെ വാഴ്ത്തുവാൻ മണ്ണിലും വെണ്ണിലും ആരുമില്ലേ. അന്ധത കൊണ്ടു ഞാനിങ്ങനെ വാഴ്ത്തിനൻ അന്ധനെന്നുള്ളോരോ പേർ കൊള്ളുവാൻ. ശ്യാമള കാന്തിയെ കണ്ടോരോ നേരത്ത് കാമിനിമാരെല്ലാം അങ്ങുമിങ്ങും അമ്പേരം തന്നീലുമെന്തിരെന്നിങ്ങനെ സംഭ്രമിച്ചിങ്ങുമേ നോക്കും നേരം. കണ്ണിനീണങ്ങിന കാന്തി കാലർന്നോനെ കൺമുന്നിലമ്മാറോ കാണായപ്പോൾ തിട്ടതീ പൂണ്ടുള്ള മട്ടോലും വാണിമാർ പെട്ടെന്നു കണ്ണേനി കണ്ട നേരം പ്രാണങ്ങൾ വന്നുള്ള ദേഹങ്ങളെപ്പോലെ വിനനീലത്തെഴുന്നേറ്റപ്പോൾ കണ്ണേനെ കാണുന്നു തങ്ങളിലെല്ലാരും തിണ്ണം പറഞ്ഞുള്ളോരച്ച പൊങ്ങി. വാരുറ്റ നാരിമാർ കൺമൂനെ എല്ലാമേ നേരറ്റ കണ്ണന്മേ തന്നിൽ ചാടി. ഭംഗി കാലർന്നുള്ളോരുൽപ്പലും തന്മീതെ പൃംഗങ്ങൾ മേന്മേലെ ചാടും പോലെ ചെന്തി ചേരിഞ്ഞുള്ള മന്മഥന്മാർ കൊണ്ടു വെന്തെങ്ങു നീറുന്ന മാതേരെല്ലാം സന്തോഷമായൊരു പീയൂഷ തോയത്തിൽ ചന്തമായെല്ലാരും മുങ്ങി നിന്നാർ. ഓടിയാണഞ്ഞ് തുടങ്ങിനാർ കണ്ണേനെ കേടറ്റ നാരിമാർ പാരം പിന്നെ. വേഗമേഴുന്നുള്ള വെള്ളങ്ങളെല്ലാമേ സാഗരം തന്നീലേ ചെല്ലും പോലെ കർവർണെന്താനെപ്പോൾ തുമാകാലർന്നുള്ള കാമിനിമാരങ്ങ് ചെന്ന നേരം മന്മഥ പവകധൂമങ്ങളേൽക്കയാൽ മങ്ങിയിരുന്നവർ മേനിയെല്ലാം കണ്ണിൽ നിറഞ്ഞോരോ കാരുണ്യ പീയൂഷം തന്നാലെ മെല്ലെ കഴുകി നിന്നാൽ കാർവർണ്ണൻ തന്മോക പങ്കേജം തന്നിലേതാവുന്ന കാരുണ്യ പീയൂഷത്തെ കൺകൊണ്ടു കോരി കൂടിച്ചു തുടങ്ങിനാർ മങ്കമാരെല്ലാരും മെല്ലെ മെല്ലെ. കോമളമാരായ കാമിനിമാർമയിൽ കോൾമായിർ കൊണ്ട് തുടങ്ങിയതപ്പോൾ കാമത്തിയേറ്റു കരിഞ്ഞു ചാമഞ്ഞിടും പ്രാണങ്ങളെല്ലാമേ മെല്ലെ മെല്ലെ. പീയൂഷം കൊണ്ടു കോളർത്തപ്പോൾ ആയാസം പോയി മൂളയ്ക്കുന്നതെന്ന പോലെ കാമന്റെ കാമിനി തന്നൂടെയുള്ളിലും
കാമശാരങ്ങൾ താറച്ചു മേന്മേൽ കാമത്തി തിണ്ണാമേഴൊന്നു തുടങ്ങിയതേ കർണൻ കാന്തിയെ കണ്ട തോറും തന്നോടെ മാനീനി എന്നുള്ളതേതോമി തന്നുള്ളിലോർത്തില്ല മാരേനപ്പോൾ വീരന്മാരായോർക്കു തന്നോടെ കീർത്തിയെ പാരിൽ പരത്തേണമെന്നേയുള്ളൂ വെണിയഴിഞ്ഞ് കുഴഞ്ഞ് തുടങ്ങിയതേ വേറെന്നായി വന്നൂതേ ഭാവമെല്ലാം സേതങ്ങൾ മെനിയിൽ പൊങ്ങി തുടങ്ങിയതേ കേതങ്ങളിലൂമവണ്ണമേ ഇഷ്ടത്തിൻ ചേർത്ത മൂലക്കച്ച പെട്ടെന്ന് പൊട്ടിപ്പിളർന്നതോ കഷ്ടമല്ലോ കാഞ്ചി മൂറിഞ്ഞു കാണക്കുത്തുമല്ലവേ കാൽമേലെ താണത്തങ്ങൊക്കുമപ്പോൾ കോമളരാമവർമ്മേനിയിലിങ്ങനെ കൊഴകൾ പിന്നെയും കാണായി വന്നു നാരികൾക്കിങ്ങനെ മാരമാൽ വന്നതോ ചേരുവോനെന്നല്ലോ താനോർത്തു കണ്ടാൽ മാരനോ മുള്ളത്തിൻ മരമാലുണ്ടായി മാധവൻ കാന്തിയെ കണ്ട നേരം എന്നോടെ ബാണങ്ങളേറ്റുള്ള ലോകർക്കു ഇങ്ങനെ വേദനേ എന്നു നന്ദി മന്മഥേനെന്നുള്ള നാമമേനിക്കിപ്പോൾ ഉണ്മയായി വന്നൂതേ എന്ന് ചൊന്നാൻ മാരെന്നു വന്നത് പോരായ്മ അല്ലേതും ദാരുക്കളുള്ളിലും അവണ്ണമേ മുല്ലേകളാദിയായുല്ലസിച്ചുള്ളോരു വല്ലികളുള്ളിലും മെല്ലെ മെല്ലെ അല്ലിത്താർവണമാൽ പൊങ്ങി തുടങ്ങിയതേ വല്ലേവൻ വന്ന നേരം നേരറ്റമായതൻ വൈഭവമോർക്കുമ്പോൾ ചേരാതെയുള്ളതീനെന്തെന്നാൻ നാരിമാരെല്ലാരും നാരായണൻ തൻ്റെ ചാരത്തു നിന്നൊരു നേരത്തപ്പോൾ ഓടിച്ചെന്നമ്പോടു നീടുറ്റവൻ തൻ്റെ കിടറ്റ പാദമെടുത്തു ചെമ്മേ മാറത്തു ചേർത്തൂടൻ തന്നോടെ ചൂടെല്ലാം ദൂരത്തു നീക്കിനാൽ നിന്നോരുത്തി മകിത്താളർന്നിട്ടു മറ്റൊരു മാനീനി മാധവൻ മുമ്പിലേ നിന്ന് നേരം ദീനത പൂണ്ടുള്ളോലെങ്ങളെ ഇന്നു നീ കനേനം തന്നിൽ കാളഞ്ഞാനല്ലോ എന്നും ഞാൻ നിന്നെ നീ തീണ്ടുന്നേനല്ലേനി എന്നോരോ കോപം പൊഴിച്ചു മേന്മേൽ ചാരത്ത് നിന്നൂടൻ ദൂരത്ത് പോയെങ്ങു വേറിട്ടു വേഗത്തിൽ നിന്നു കൊണ്ടാൽ മറ്റോരോ മാനേനി മാധവൻ തന്നോടെ കുറ്റമാകുന്നോരോ മേനി തന്നെ കണ്ണീണ കൊണ്ടു വലിച്ചൂടേനുള്ളത്തിൽ തിണ്ണമുറപ്പിച്ചു പോന്നു പിന്നെ കണ്ണുമടച്ച് കൊണ്ടെന്നുൾ നിന്നവർ എന്നൂമേ പോകല്ല എന്നു നന്ദി ഭാവേനെ കൊണ്ട് ചെയ്തുള്ള വേലകൾ അവതെല്ലേതുമേനിക്ക് ചൊൽവാൻ എങ്ങളെ ചാലേ ചാതിച്ചോ നിന്നിങ്ങനെ എങ്ങു നീ പോയി മാറഞ്ഞു മെല്ലെ ഇന്നു ഞാൻ നിന്നെയും നന്നായി തോൽപ്പിപ്പവൻ എന്നങ്ങ് ചെല്ലുന്നോളെന്ന പോലെ കൺമൂന ചാലത്തു വച്ചി വത്തിയോരുത്തിയ കണ്ണൻ മോഹം തന്നെ നോക്കി നിന്നാൽ കൺമൂന ചാലച്ചു വത്തിയോരുത്തിയെ കണ്ണൻ മോഹം തന്നെ നോക്കി നിന്നാൾ കോപിച്ചു നിന്നീനി കാലം കളയാതെ ഗോവിന്ദനോടിനി ചേർച്ച് നല്ലു എന്നങ്ങ് ചിന്തിച്ചു മറ്റോരു മാനേനി നന്ദസൂതന്മേനി പൂണ്ടുകൊണ്ടാൾ പിന്നെയോരുത്തിയമ്മല്ല വിലോചനൻ തന്നോടെ ചരത്തു ചെന്നു നിന്നു ദീനത തന്നുള്ളിൽ വന്നതെങ്ങല്ലോമേ മാനിച്ചു
വച്ചു ചൊല്ലേണമെന്നു നന്ദി. എന്നെ നീ ഇങ്ങനെ എന്നങ്ങ് ചൊല്ലുമ്പോൾ കണ്ണുനീർ തിന്ന മേടത്തുടങ്ങി. ഇണ്ടൽ തീരണ്ടപ്പോൾ തൊണ്ട വീരച്ചിട്ട് മിണ്ടേരുതാതെ അങ്ങായിപ്പോയി. എന്നെ നീ വഞ്ചിച്ചു, നിന്നെയും ഞാനിപ്പോൾ നന്നായി വഞ്ചിപ്പേൻ എന്നു നന്ദി. ചാരുവായുള്ളോരോ ദാരൂതൻ ചാരത്ത് നേരെയൊരുത്തി മറഞ്ഞ് കൊണ്ടാൾ. എന്നോടെയുള്ളത്തിലുണ്ടായ ചൂടെല്ലാം ഇന്നീവേനുള്ളിലുമുണ്ടാകേണം എന്നങ്ങ് ചൊല്ലി നിന്നേറ്റമൂഴറ്റോടെ നന്ദസൂതന് മുകർപ്പതിനായി മുല്ലപ്പൂവെല്ലും പറിച്ചു കൂടുന്നേയിൽ മെല്ലവേ കാട്ടിനാൾ മറ്റോരുത്തി. ദൂരത്ത് നിന്നോരോ മാനിനി മാധവൻ ചാരത്ത് ചെന്നൂടൻ നിന്നു മെല്ലെ. എന്നോടെ മനസ്സും തന്നെ കവർന്നു കൊണ്ടങ്ങാനും പോയോരോ കള്ളനീവൻ. കള്ളേരായുള്ളോരെ കാണുന്ന നേരത്ത് തള്ളി പീഡിച്ചെങ്ങോ കെട്ട വേണം. ഇങ്ങനെ ചൊന്നവൾ തങ്ങീന തന്മണം എങ്ങൂമേ പൊങ്ങീന മാലെ കൊണ്ട്. മാധവൻ തന്നോടെ പൂമേനി ബന്ധിച്ചാൾ മാതാവ് പണ്ടു താനെന്ന പോലെ. മാതാവിനന്ന് നോറുങ്ങു മുടങ്ങിയതേ മാനിനിക്കെന്നതും കണ്ടൂതില്ലേ. പ്രേമം മികയ്ക്കയാലിങ്ങനെ ഓരോരോ കാമിനിമാരുടെ വിലയെല്ലാം ചിന്തിച്ച് കാണുമ്പോൾ വിസ്മയമെന്നോഴി ചന്തേനായുള്ള ഞാൻ എന്ത് ചൊൽവൂ. ബാലികമാരെല്ലാം ഇങ്ങനെ ഓരോരോ വേലകൾ ചെയ്തങ്ങു നിന്ന നേരം പുഞ്ചിരി തൂകി നിന്നഞ്ചേന വർണ്ണൻ താൻ കൊഞ്ചി തുടങ്ങിനാൽ കോമളനായി. നന്മത് തൂകിന നന്മൊഴി കൊണ്ടവൻ ചെമ്മേ മയക്കിനാലെല്ലാരെയും. കാളിന്തി തന്നൂടെ തൂമണത്തിട്ടമൽ മേളത്തിൽ പോകയോ നാമെല്ലാരും എന്നങ്ങ് ചൊല്ലിനാനന്ദതാനുജന്താൻ ഇന്ദുമൂകിമാരോടൊത്തു കൂടി. മേളാമേഴുന്നോരോ കാളിന്തി തന്നോടെ കാന്തി കാലർന്ന മാണത്തിട്ട മേൽ നിന്നു വീളങ്ങിനാൽ നിരി താഴച്ചുള്ള നിലർക്കാർവേണിയിൽ ചുഴവേത്താൻ. കൊങ്കയിലിടീന കുങ്കുമം കൊണ്ടെങ്കും അങ്കീതമായുള്ളോരുത്തേരിയം ചാലേമാടിഞ്ഞു ചാമച്ചൂടൻ നാരിമാർ നീലക്കാർ വർണ്ണേ നീരിപ്പതിനായി. മെല്ലവേ വച്ചതിന്മേതിയിരുന്നിട്ട് വല്ലവീനാഥൻ വീളങ്ങിനാൻ താൻ. ആനായ നാരിമാരുത്തേരിയത്തിന്നു ആനന്ദമിങ്ങനെ വേദങ്ങൾക്കും. ആനായർക്കോൻ തന്നീരിപ്പിടമാകയാൽ ആകുന്നേനല്ലേ ഞാൻ ഭേദം ചൊൽവാൻ. ഭംഗി പൊഴിഞ്ഞുള്ളോരങ്കേജസേനയ അങ്കേനമാരോട് കൂടിച്ചമ്മേ ഇച്ഛയിൽ പാടിനാൻ അച്യുതൻ താനപ്പോൾ ഉച്ചമേഴും വണ്ണം പിച്ചയായി. അയർക്കോൻ തന്നോടെ ചുഴവും നിന്നുള്ളോർ അയർവിലാസിനിമാരെല്ലാരും പെട്ടെന്നു പാടിനാരച്യൂതൻ പിന്നാലെ പെയ്യില്ല യാതൊരു നാദം കൊണ്ട്.
സ്ഥാനങ്ങളെഴിയിലു മുന്നിപ്പീഴയാതെ ആനന്ദം പൊങ്ങുമാറുള്ളിലെങ്ങും. ഗ്രാമങ്ങൾ കൊണ്ടും തൻ മൂർച്ഛേനം കൊണ്ടുമായി ആനന്ദമാറു പാടിപ്പാടി. ആനങ്കനായോരു പാവകൻ തന്നെയങ്ങാനായ മാതേരിൽ ചേർത്താൻ കണ്ണൻ. കാന്തി കാലർന്നോരോ കണ്ണൻ മോകത്തെയും കാന്തേനായുള്ളോരോ തിങ്കളെയും കണ്ടു കണ്ടമ്പോടോ കണ്ണും കുളിർപ്പിച്ചു കാമിനിമാരെല്ലാം പാടി നിന്നാർ. വാരുറ്റ നാരിമാർ നേരറ്റ രംഗങ്ങൾ ഓരോന്നേ പാടിക്കാളിക്കും നേരം. മെല്ലവേ ചൊല്ലിനാർ വല്ലവിമാരോട വല്ലവിലോചനേനെല്ലാരോടും. രാസമായുള്ളോരോ ലീല കളിക്കേണം നാം ഇപ്പോൾ എല്ലാരും നാരിമാരെ. ഇങ്ങനെ ചൊല്ലുമ്പോൾ തന്മുമ്പിൽ കാണായി പൊന്മയമായോരോ ശംഖു തന്നെ. വട്ടം തീരണ്ടു വിളർത്തുമേഴു തെങ്ങും ഇഷ്ടമായുള്ളോനോ കണ്ട തോറും. 12 പൊങ്ങുമാറങ്ങത് ചന്തത്തിന്മെല്ലെ കുഴിച്ചു നാട്ടി. ആനായർ കോനുമന്നാരിമാരെല്ലാം മാനിച്ചതിൻ മുകളേറി നിന്നാർ. കാന്തമായുള്ളോരു കൂന്തലും കാഞ്ചിയും കാന്തമാരെല്ലാം മുറുക്കി പിന്നെ. കൈകളെ വീതുമക്കാലുകളും അങ്ങനെ കൗതുകമാണ്ട് തുടങ്ങിനാരേ. ഇഷ്ടത്തിലെല്ലാമാരുമെന്നതൊത്തു നിന്നിട്ടു ഇഷ്ടത്തിലെല്ലാമാരുമൊത്തു നിന്നിട്ട് വട്ടത്തിൽ നിന്നു വിളങ്ങും നേരം. വട്ടത്തിൽ നിന്നു വിളങ്ങും നേരം. പാരം വിളങ്ങിന്മേൽ നിന്നോരു ദീപം കൊളുത്തി പാരത്തും പോലെ. അയർകോൻ തന്നൂടൻ പിന്നെ മായമ്പോടു മായയെ കൊണ്ടു ചാമച്ചു വെച്ചാൻ. മാനിനിമാരുടെ സംഖ്യയുള്ളോളവും മാധവൻ മിനിയും ഉണ്ടായപ്പോൾ. മാനിനിമാരുടെ സംഖ്യയുള്ളോളവും മാധവൻ മിനിയുമുണ്ടായപ്പോൾ. ഈ 2 ഭാഗത്ത് ഓരോരോ നാരിമാർ നേരെ വിളങ്ങുമാറങ്ങു ചെമ്മേ നിന്നു വിളങ്ങിനാൽ നന്ദകുമാരകൻ ഹിന്ദു നേരാനേനെ മാർനാടുവേ. കയ്യും പീഡിച്ചവൻ ചാരത്തെ നാരിമാർ മെയ്യോടു മെയ്യുമോരുമ്മും വണ്ണം. ഇല തുടങ്ങിനാർ ബാലികമാരുമായി വേലപ്പെൺ കാമിച്ച കാന്തിയുള്ളോൻ. താളത്തിലിടി കളിച്ചു തുടങ്ങിനാർ മേളത്തിൽ നിന്നുള്ള നാരിമാറും. പാദങ്ങൾ താളത്തിലാത്തിനാർ മേളത്തിൽ ഗീതങ്ങൾ ഓരോന്നേ പാടിപ്പാടി. ഗീതങ്ങൾ ഓരോന്നേ പാടിപ്പാടി. ഉല്ലാസമണ്ടോരോ വെള്ളിയാൽ നിർമ്മിച്ച നല്ലൊരു കമ്പത്തെ വെന്നു ചെമ്മേ. അന്തകൻ തന്നോടെ ദണ്ടെന്ന പോലെയാ ദന്തങ്ങൾ 4 മങ്ങാണ്ടു നിന്നോൻ. നാസിക തന്നൂടെ കൊണ്ടോരു കാറ്റ് കൊണ്ടാസേനന്മാരെ അറിഞ്ഞു നിൽപ്പോൻ. ദാനവന്മാരെന്ന നാമത്തെ കേൾക്കുമ്പോൾ നാദം കൊണ്ടാശകൾ പൂരിപ്പോൻ താൻ. ബുദ്ധത കൊണ്ടുള്ള യുദ്ധങ്ങളില്ലാഞ്ഞിട്ടുദ്ധതനായുള്ളോൻ പിന്നെ പിന്നെ നേരിട്ട
തോറ്റു നിന്നോരു വരേണ വീരൻ താൻ ചാരത്ത് ചെന്നൂടൻ നിന്നു നന്നായി തുമ്പിക്കൈ തന്നെയുയർത്തി നിന്നമ്പോട് ജമ്പാരി തമ്പതം കുമ്പിട്ടനേ അമ്പ് പൂലമ്പീന ജമ്പാരി താനെപ്പോൾ കൊമ്പു പീടിച്ചൂടൻ സംഭവിച്ചാൻ ചമ്പൽക്കാരം കൊണ്ട് തുമ്പിക്കൈ തന്നെയ അമ്പിൽ താലോടെ നിന്നുമ്പർ കോന്താൻ മേളമേഴുന്ന കഴുത്തിൽ കരയേറി ചാലത്തു നിഞ്ഞാനേ യാനെത്തീനായി വീണകൾ വേണുക്കൾ താളങ്ങൾ എന്നുള്ള ചീണുറ്റ വാദ്യങ്ങൾ കൈകൊണ്ടപ്പോൾ വാതി തുടങ്ങിനാർ വന്തികളെല്ലാരും കീർത്തികൾ ഓരോന്നേ പാടി ആദിത്യമാണ്ടുള്ളോരാദിത്യന്മാരെല്ലാം വാദിത്രം കേട്ടു പുറപ്പെട്ടോരേ തന്മ കാളഞ്ഞുള്ളോരന്മർ വാസുക്കളും വെൺമാതി രണ്ട് നടന്നാരപ്പോൾ രുദ്രന്മാരെല്ലാരും ഭസ്മവും തുളിച്ചു ഭദ്രന്മാരായി നടത്തം കൊണ്ടാൻ അച്യുതൻ തന്നൂടെ ലീലകൾ കാണാനായി അശ്വികളാധാരം പൂണ്ടുവന്നാർ മറ്റുള്ള വാനവർ കുറ്റം കാളഞ്ഞോരോ പറ്റിയിലെ ചേർന്നു നടന്നാരപ്പോൾ വിഖ്യാതരായുള്ള വിദ്യാധരന്മാരൻ ഒക്കവേ അന്നേരെ മൂടി വന്നാർ അക്ഷതരായുള്ള യക്ഷന്മാരെല്ലാരും യക്ഷികൾ തന്നോടും പോന്നു വന്നാർ അന്ധത തേടാത്ത ഗന്ധർവന്മാരെല്ലാം ബന്ധൂരവേഷന്മാരായി വന്നാർ ബാധ്യന്മാരല്ലെന്ന് ബോധ്യന്മാരായുള്ള സാധ്യന്മാരെല്ലാരും വന്നണഞ്ഞാർ സ്നിഗ്ധന്മാരായുള്ള സിദ്ധന്മാരെല്ലാം പദ്ധതിയുടെ നടന്നാരപ്പോൾ ചാരണന്മാരെല്ലാം ചാടി നടന്നൂടൻ വരണൻ തന്നൂടെ പിമ്പേ ചെന്നാർ സംഭ്രമിച്ചോരോരോ കിംപൂരഷന്മാരും ജമ്പാരി തന്നൂടെ മുമ്പിൽ ചെന്നാർ കിന്നന്മാരല്ലാതെ കിന്നേരന്മാരെല്ലാം പിന്നാലെ ചെന്നങ്ങ് കൂടിനാരേ ജമ്പാരി തന്നൂടെ വമ്പോലും വാണിയും രമ്പ തുടങ്ങിന നാരിമാരും കണ്ണൻ കാളിക്കുന്ന ലീലയെ കാണാനായി തിണ്ണം മോതിർന്നാരേ വെണ്ണിൽ നിന്ന് ഗംഗയിൽ ചെന്നു കുളിച്ച് തുടങ്ങിനാർ ഭംഗിയിലോരോ മാനിനിമാർ നേർത്തുപാതുത്തുമെഴുത്തുള്ള ചെലകൾ ചാർത്തിനാരെല്ലാരും ആർത്തി നീക്കി നന്ദത്താനുജനെ കാണുന്ന നേരത്ത് നന്നായിരിക്കണം നാം എല്ലാരും എന്നങ്ങ് ചെന്നോരോ നാരിമാർ തങ്ങളിൽ ഇങ്ങനെയുള്ളോരോ വാർത്ത പൊങ്ങി എന്നൂടെ ചെലഞ്ഞെറിഞ്ഞു താരണം നീ പിന്നെയാമല്ലോ നീനക്കു തോഴി പട്ടുനിൽ ചെലയെ തന്നെയോടുക്കീലി ഒട്ടും പോരുന്ന നീനക്കു തോഴി ഒപ്പോരോ കൈകൊണ്ടു ചാലേ മൂളം വെച്ചാൽ 30 വേണമെനിക്കു ചെമ്മേ കാങ്കിയായുള്ളോരോ ചേലയെ ചാർത്തിനാൽ കാന്തി നീനെ കേട്ട് മുണ്ടു തോഴി വെള്ളയായുള്ളോരോ ചേലയോടുക്കീലെ ഉല്ലാസമുള്ളതെനിക്ക് ചൊല്ലാം കണ്ടിക്കൻ ചേലയോടുത്തു നാടക്കീലോ പണ്ടും പോരുന്നതാ നിനക്ക് തോഴി കയ്യേഴുത്തൻ ചേല പയ്യവേ കാൺകീലോ അയ്യോ എന്നുള്ളത്തിൽ തോന്നും തോഴി എന്നൂടെ ചെലയോ ചലവിളക്കേമേ
ഇല്ലെന്നാൽ നീയൊന്നെന്നും തന്നേ പോരൂ. കോമപ്പെട്ടാകിലോ ഞാനിന്നോടുപ്പത്, കോമളമാകിനോ രണ്ടുമുണ്ടേ. നീലം വീഴിഞ്ഞിട്ടു നാലുണ്ടു ചേലകൾ, നീയൊന്നോടുത്താലും വേണ്ടുന്നാകിൽ. എന്നോടേ ചൊല്ലിങ്കൽ നിൽക്കുന്നതാകിലോ, ചെന്നെഴുത്തഞ്ചേല വേണ്ടതിപ്പോൾ. പൊന്നെഴുത്തെന്നോരോ കറ്റമുണ്ടന്തോഴി, മിന്നൽ നൂറുങ്ങു കുറഞ്ഞു പോയി. കസ്തൂരി കണ്ടെങ്കി നീ ഇന്നു ചാർത്തിനാൽ, ഒത്തൊരു കാന്തിയുണ്ടെന്നു ചൊല്ലാം. മഞ്ഞൾ പിഴിഞ്ഞതോ ചേലയുടുപ്പു ഞാൻ, മാന്തളിരായതോ ചൊല്ലു തോഴി. വെൺപട്ട് കണ്ടാലും പുൺപട്ട് നിന്നിട്ട്, തൺപൊട്ട് പോയതെനിക്ക് തോഴി. ചെന്തൂല കഞ്ചേല ചന്തത്തിൽ ചാത്തുവാൻ, എന്തിന് തോഴി മാടിക്കുന്നു നീ. മാന്തളിർ നേരത്ത പൂഞ്ചേല ചാർത്തിനാൽ, കാന്തി എനിക്കോയിലെന്ന് തോന്നും. മറ്റോരോ ചേലയെ ഞാനിന്നോടുക്കിലോ, കുറ്റൂമേ ചൊല്ലുവായി നീയും പിന്നെ. മാന്തളിർ ചേലയെ മാനിച്ചോടുക്കിലും, കാന്തി എനിക്കോയിലെന്നു കൊണ്ടും. കൽപ്പക ശാഖിയോടിപ്പോഴേ യാചിച്ച്, 30 വാങ്ങുവെന്നൽ പൂടവാ. നിങ്കണ്ണീലഞ്ചേനം കിഞ്ചിൽ പോരുതായി, തെങ്കണ്ണീലെങ്ങനെ ചൊല്ലു തോഴി. താലിക്കുമിതേയി താവടം ചേർത്തത്, ചാലേ പോരുന്നൊന്നു പിന്നെ പിന്നെ. പാടകം ചേർത്തായഞ്ഞു കിടക്കുന്നു, പാദത്തിന്മേൽ നിന്നു വീഴോല്ലാതെ. തോടുകൾ കാതിലാണിഞ്ഞു നടക്കുമ്പോൾ, വീടുറ്റ കാന്തി നീനെ കൊണ്ടേറ്റും. താടങ്കമെങ്കാതിൽ ചേരുന്നതില്ലേനിട്ടതങ്കമുള്ളിലേനുക്കുണ്ടല്ലോ. കാഞ്ചി നീനക്കു പേരുന്നൊന്നു തേറ്റവും, പൂഞ്ചേല തന്നോടു ചേരുകയാൽ. ഹരങ്ങൾ മാറിലാണിഞ്ഞത് കൊണ്ടിപ്പോൾ, പാരം വിളക്കി നിന്നാനേനം താൻ. പുത്തേനായുള്ളോരോ കസ്തൂരി കൊണ്ടല്ലോ, പത്തിക്ക് തേറ്റം നീറപ്പു ചൊല്ലാം. തോൾവേള കൂടുകിലേറ്റം നീറന്നതും, തോടെയല്ലോ കാതിൽ കണ്ടു തോഴി. പല്ലു വേളിപ്പിച്ചു പാർക്കുന്നതെന്തിനു, വല്ലായ്മയാൽ വരും ചൊല്ലാം ചെമ്മേ. മേനകേ നീയെന്തോ വൈകിച്ചു കൊള്ളുന്നു, ഞാനെങ്കിൽ മുമ്പേ നടക്കുന്നുണ്ട്. ഉർവശി താനിന്നും വന്നില്ലയോ തോഴി, ഗർവിച്ചു നിന്നവൾ പോരാളെന്നും. കന്ദർപ്പമാലിക തങ്കയിൽ കണ്ടാലും, സുന്ദരമായുള്ളോരെന്തിവരും. നിന്നോരോ നന്ദിനി നന്നായി നിർമ്മിച്ചാർ, മന്ദാരം തന്നൂടെ പൂവു കൊണ്ട്. നന്ദിച്ചു നിന്നൂടൻ 40 മാലകൾ, ഒന്നേക്കാളൊന്നതി സുന്ദരമായി. ശൃംഗാരമഞ്ചേരി വന്നു തുടങ്ങിനാൽ, ഭംഗിയിൽ ചെടിമാരോടും കൂടി. സുബ്രുവായുള്ളോരോ ബഭ്രുവിലാസിനി, ഭ്രഭം കൊണ്ടു കളിക്കുന്നോളേ. മാലതി താൻ നിന്നോ മാല തോടുക്കുന്നോൾ, ലീലാവതിക്കേതും വൈകിതില്ലേ. ഹേമമാണിഞ്ഞോരോ പോരുന്നോതില്ലേതും, തുമാകാലർന്നോരോ ഹേമയ്ക്കിന്നും. കാഞ്ചേനശാലിനി വന്നതോ കണ്ടാലും, കാഞ്ചിയും കൈക്കണ്ടു താങ്ങി താങ്ങി. പേശേലവാദിനി നീയെങ്ങു
പോരിപ്പോൾ പേശുന്ന കാലമേതല്ല ചൊല്ലാം. സാഹിത്യ കേളിക്കുന്നാദിക്യമുണ്ടല്ലോ, സാധിച്ചാളല്ലോ താൻ ചൊന്നതെല്ലാം. സംഗീതാലിലേതൻ ഭംഗികൾക്കേതുമേ ഭംഗം വരുത്തല്ല മംഗമാരെ. ആനന്ദാലിലേക്ക് ദീനേത എന്തുള്ളിൽ ആനന്ദമേതും തെളിഞ്ഞതില്ലേ. സീമന്തവേണി താൻ കാമിച്ചു നിന്നതോ ചേമന്തി പൂവിനെ പിന്നെ പിന്നെ. കൊങ്കകൾ രണ്ടിലും കുങ്കുമമാണ്ടൂന്നൽ പങ്കജമാലിനി വന്ന് തൂക്കാൻ. ബാലതാപം കൊണ്ടു ചാലച്ചുവന്നുള്ള ശൈലങ്ങളാണ്ടോരോ വല്ലി പോലെ. അങ്കനമാരിലെ നങ്കജമാലികൈ കങ്കങ്ങൾ നല്ലതേ ഭംഗി കണ്ടാൽ. ഉൽപ്പലാലിലേക്ക് ശില്പം കാലർന്നുള്ള ചെപ്പുകൾ 30 ഇപ്പോൾ വന്നു. ആശ്ചര്യവേണിക്കു മാത്സര്യമുണ്ടെന്ന് ഈശ്വരനാണ് ഞാൻ ചൊല്ലിയതില്ലേ. കുങ്കുമം നൽകാഞ്ഞിട്ടുള്ളിൽ വേറുപ്പുണ്ടോ പങ്കജാലിലേക്കു നമ്മോടെല്ലാം. പോരെന്ന് ചൊല്ലാഞ്ഞു കാരുണ്യവല്ലിതാൻ, പോരുന്നോളല്ല പോലെന്നു കേട്ടു. മാലയാലിലേക്കു ചേലകൾ പോരാഞ്ഞ് മാലുള്ളിയിലുണ്ടെന്ന് കേട്ടുതിപ്പോൾ. കർപ്പൂരവാണിയും കസ്തൂരി വേണിയും മുൽപ്പോടെ പോന്നാർ പോലെന്ന് കേട്ടു. ഹരിശരണം. നാരായണ നാരായണ നാരായണ.